ഡിയേഴ്സ്, എന്നും ഓംലേറ്റ് ഒരേപോലെ തിന്ന് മടുത്തൂലേ? നമുക്കൊന്ന് വെറൈറ്റി പിടിച്ചാലോ? ഈ ഒരു പൊട്ടാറ്റോ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഓംലേറ്റ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തിനാണ് ഇത്ര റിസ്ക്? സാധാ പോലെ ഉണ്ടാക്കി കഴിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നവരോട് ആരാണൊരു വ്യത്യാസം ആഗ്രഹിക്കാത്തത്? എല്ലാവർക്കും വേണ്ട ചേഞ്ച്. അപ്പോൾ നമുക്ക് നമ്മൾ ഓംലേറ്റിനെയും ഒന്നൊന്ന് കുട്ടപ്പനാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പൊട്ടാറ്റോ ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. റൗണ്ടിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അതിന് മുമ്പ് വാഷ് ചെയ്തതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ കത്തിയടി കൊണ്ട് വീഡിയോ ശ്രദ്ധിക്കാണ്ട് പോകണ്ട. അപ്പോൾ ഇങ്ങനെ നല്ല നമുക്ക് എത്ര കട്ടില്ലാണ്ട് കഴിയുന്നോ അത്രയും കട്ടില്ലാണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മസാല പുരട്ടിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ മസാല എന്ന് പറയുമ്പോൾ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അത്രയും സാധനം ഒന്ന് കൂട്ടിയിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തുള്ളി മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ആകെ ഒരു പൊട്ടാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ളൊരു സംഭവം തന്നെ മതി. അപ്പോൾ നമ്മളിങ്ങനെ മസാല തേച്ചതിന് ശേഷം നമ്മൾ തീ ഓണാക്കിയിട്ട് ഒരു പാൻ വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ഓരോ പീസ് പൊട്ടാറ്റോയും ഇങ്ങനെ പരത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിങ്ങനെ മറിച്ചിടാനും ഒരു എഗ്ഗിൻ്റെ ബാറ്റർ ഇതിൻ്റെ മേലേക്ക് പാരാനൊക്കെ ഇതാണ് സുഖം. നമ്മളിങ്ങനെ ഒന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. തീ ഒന്ന് മീഡിയത്തിലാക്കി വെക്കണം. ഫുൾ ഫ്ലെയിമിലിട്ടാൽ നമ്മളിത് കരിഞ്ഞു പോവുകയും ചെയ്യും, കുക്കാവത്തുമില്ല. അതുകൊണ്ട് ഇത് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് കുക്കായതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്കപ്പോൾ ഇനി നമ്മളുടെ ബാറ്ററിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് കുക്കായി വരുമ്പോഴേക്ക് നമുക്ക് എഗ്ഗിനുള്ള ബാറ്ററിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. നമ്മൾ സാധാരണ ഒരു ഓംലേറ്റ് അടിക്കുന്നത് പോലെ തന്നെ ആവശ്യത്തിനുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഓവറായെന്ന് തോന്നുന്നു. പിന്നെ ഉപ്പ്, പച്ചമുളകൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ എഗ്ഗ് കൂടി പൊട്ടിച്ച് പാർന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഉള്ളി കുറച്ച് ഓവറായി തോന്നുന്നു. ഇങ്ങനെ ബീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ച പൊട്ടാറ്റോയെ മറന്നു പോകരുത്. അതൊരു സൈഡ് മറിച്ചിട്ടെടുത്ത് അപ്പുറത്തെ സൈഡ് കൂടി ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് കുക്കായതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ബാറ്റർ ഇതിൻ്റെ മേലെ പാരുന്നത്. കാരണം നമ്മൾ എഗ്ഗിൻ്റെ വേവ് എല്ലാവർക്കും അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ കുക്കാവും. അപ്പോൾ ഇത് ഓരോന്നായിട്ട് മറിച്ചിടുന്ന റിസ്ക് നല്ലോണം ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കൊരു വെറൈറ്റി അല്ലേ, ഇതെങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ഔട്ട്പുട്ട് എന്നൊക്കെ അറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ അതൊക്കെ നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കും. ഇതിങ്ങനെ തിന്നാൻ തന്നെ എൻ്റെ ഫേവറേറ്റാണ്. ഇങ്ങനെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ടാണ്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ ഞാൻ സ്കൂളിലേക്കൊക്കെ എൻ്റെ അമ്മച്ചി എനിക്ക് ഉണ്ടാക്കി തരലുണ്ട്. അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ ഫുള്ളായിട്ട് മറിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ച ആ എഗ്ഗ് എടുത്തിട്ട് ഇതിൻ്റെ മേലിലോട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, എല്ലാ പൊട്ടാറ്റോയും അടുത്തടുത്ത് നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണം. കൂടാതെ അതിൻ്റെ എല്ലാ മുകളിലേക്കും ഈ ഒരു ഗ്രേവി പാർന്നു കൊടുക്കണം. ഈ ഒരു എഗ്ഗിൻ്റെ മസാല പാർന്ന് കൊടുത്തിട്ട് നമ്മളിങ്ങനെ പരത്തി കൊടുക്കണം. നന്നായിട്ട് ഉള്ളി ഓവറായിട്ടുണ്ട്. നിങ്ങളൊരു എടുക്കുകയാണെങ്കിൽ ഒരു ഹാഫ് പോർഷൻ എടുത്താൽ മതി ഒനിയന്, എന്നിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റത്തെ പരീക്ഷണം ആയതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചേക്ക്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യാൻ വെക്കുക. ഞാൻ ചെറുതായിട്ടൊരു കുരുമുളക് തൂവി കൊടുക്കുന്നുണ്ട്. ഞാൻ മറിച്ചിടാൻ ശ്രമിക്കുമ്പോൾ അതിങ്ങനെ പൊട്ടിപ്പോയി. അപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു പാന് ഫ്ലിപ്പ് ചെയ്ത് കണ്ടാണ് മറിച്ചിട്ടത്. എനിക്കൊന്നുകൂടി ഈസി ആയിട്ട് അതാ തോന്നിയത്. പക്ഷെ ഞാൻ സ്വന്തമായിട്ട് എടുക്കുന്നതുകൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, ഞാൻ കൈ വെച്ചിട്ടല്ലേ ഫ്ലിപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡി ആയിട്ട് വെച്ചിട്ടുള്ള വെറൈറ്റി ഓംലേറ്റ് എടുത്തിട്ടുണ്ട്. സത്യം പറയാമല്ലോ, ഈ ഒരു റൈസ് മൊത്തം ഞാൻ ഈ ഒരു ഒറ്റ ഒരു ആംലേറ്റ് കൊണ്ടാണ് കേട്ടോ തിന്ന് തീർത്തത്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷൻ പൊളിയാണ്. നമ്മളിതൊക്കെ സെപ്പറേറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.